അഞ്ചാം ക്ലാസ്സിലെ ഒന്നാം പാഠത്തിലേക്ക് ഏവർക്കും സ്വാഗതം. യാ ഇലാഹി എൻ്റെ ആരാധ്യനെ എന്നുള്ള ഒരു പദ്യമാണ്. യാ എന്നാൽ ഒരാളെ വിളിക്കാൻ ഉപയോഗിക്കുന്ന പദമാണ്, അദാത്ത് നിദ ആണ് യാ. മലയാളത്തിൽ ഹേ നേ എന്നൊക്കെ നാം ഉപയോഗിക്കുമ്പോൾ അവസാനത്തിൽ ബഷീറെ ഏ നേ മുജീബേ ഏ എന്ന സൗണ്ടാണ്. എന്നാൽ അറബിയിൽ ഇതിന് പകരം തുടക്കത്തിലാണ് യാ എന്ന് ഉപയോഗിക്കുന്നത്. യാ മുജീബ് മുജീബേ, യാ റഫീഖ് റഫീഖേ, യാ ഇലാഹി എൻ്റെ ആരാധ്യനെ, ഇലാഹ് ആരാധ്യൻ, ഇലാഹി എൻ്റെ ആരാധ്യൻ. ഏതൊരു നാമത്തിൻ്റെയും അവസാനത്തിൽ അവസാനത്തെ അക്ഷരത്തിന് കസ്റ കൊടുക്കുകയും ശേഷം യാ ഇടുകയും ചെയ്താൽ എൻ്റെ എന്ന് അർത്ഥം ലഭിക്കും. ഇലാഹ് ആരാധ്യൻ, ഇലാഹി എൻ്റെ ആരാധ്യൻ. കിതാബ് പുസ്തകം, കിതാബി എൻ്റെ പുസ്തകം. കലമുൻ പേന, കലമീ. കലമുൻ എന്നതിൻ്റെ മീമിൻ്റെ തെന്മീൻ മാറ്റിക്കൊണ്ട് പകരം മീമിന് കസ്റ കൊടുക്കുന്നു. കലമി ശേഷം ഒരു യാ, കലമീ എൻ്റെ പേന. യാ ഇലാഹി എൻ്റെ ആരാധ്യനെ. അദൂക യാ ഇലാഹി യാ റോഫി അസ്സമാഇ ഇഹ്ഫദ് അലയ്യ ദീനി മിൻ ഫിതനത്തിൽ അഹ്വാഇ വഖവ്വിനി ഉമൂരി ബിൽ ജിദ്ദി വസ്സകാഇ വഹ്ഫദ് അബി വഉമ്മി വകുല്ല അസ്തിഖാഇ വംനുൻ അലാ ബിലാദി ബിൽ ഉസ്സി വർറഹാഇ യാ വാസിഉൽ അതാഇ റബ്ബി ഇസ്തജിബ് ദുആഇ എന്നാണ് ഇത് വായിക്കേണ്ടത്. അദൂക യാ ഇലാഹി എൻ്റെ ആരാധ്യനെ, ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു, നിന്നോട് ഞാൻ നിന്നെ വിളിച്ചുകൊണ്ട് ഞാൻ തേടുന്നു. അദൂക ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു, യാ ഇലാഹി എൻ്റെ ആരാധ്യനെ. യാ റോഫി അസ്സമാഇ, സമാഇ എന്നാൽ ആകാശം, റോഫി എന്നാൽ ഉയർന്നവൻ, ആകാശത്തിൽ ഉയർന്നവനെ, ആകാശത്തിലേക്ക് ഉയർന്നവനെ. അള്ളാഹു ആകാശത്താണല്ലോ, അയിനല്ലാ എന്ന് ചോദിച്ചാൽ അള്ളാഹു സമാ, അള്ളാഹു ആകാശത്തിലാണ്. അതുമൊക്കെ യാ ഇലാഹി എൻ്റെ ആരാധ്യനെ, ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. യാ റോഫിയ സമാഇ, ആകാശത്തിൽ ഉയർന്നവനെ. ഇഹ്ഫദ് അലയ്യ ദീനി മിൻ ഫിത്നത്തിൽ അഹ്വാഇ. ഇഹ്ഫദ് അലയ്യ ദീനി എൻ്റെ മേൽ എൻ്റെ മതത്തെ, ദീൻ എന്ന മതം, എൻ്റെ മതത്തെ നീ സംരക്ഷിക്കണമേ, നീ കാത്തു സൂക്ഷിക്കണമേ. ഇഹ്ഫദ് നീ സംരക്ഷിക്കണമേ, അലയ്യ എൻ്റെ മേൽ, ദീനി എൻ്റെ മതത്തെ. മിൻ ഫിത്നത്തിൽ അഹ്വാഇ, അഹ്വാഇ എന്നാൽ ദേഹേച്ഛ, നമ്മുടെ മനസ്സിൻ്റെ ഇച്ഛകളാണ് അഹ്വാഇ എന്ന് പറയുന്നത്. ദേഹേച്ഛയുടെ ഫിത്തനകളിൽ നിന്ന്, ഉപദ്രവങ്ങളിൽ നിന്ന്, കുഴപ്പങ്ങളിൽ നിന്ന്. ഫിത്തന എന്നാൽ മലയാളത്തിൽ നാം ഉപയോഗിക്കുന്ന ഉപദ്രവം, കുഴപ്പങ്ങൾ, കുഴപ്പങ്ങൾ എന്നൊക്കെയാണ് അർത്ഥം. മിൻ ഫിത്തനത്തിൽ അഹ്വാഇ, ദേഹേച്ഛയുടെ ഫിത്തനകളിൽ നിന്നെല്ലാം എൻ്റെ മതത്തെ നീ എൻ്റെ മേൽ സംരക്ഷിക്കണമേ. വഖവ്വിനി ഉമൂരി, നീ എൻ്റെ കാര്യങ്ങളെല്ലാം നീ ശരിപ്പെടുത്തണമേ. അമ്പ്രഞ്ചൻ ഉമൂറ് കാര്യങ്ങൾ, കവ്വിനി നീ ശരിപ്പെടുത്തണമേ ഉമൂരി എൻ്റെ കാര്യങ്ങൾ. ബിൽ ജിദ്ദി വല്ലക്കായി, ലക്കായി എന്നാൽ ബുദ്ധി, ബുദ്ധിപൂർമത കൊണ്ട്. ബിൽ ജിദ്ദി അതുപോലെ കഠിനാധ്വാനം കൊണ്ട്, കഠിനാധ്വാനം കൊണ്ടും ബുദ്ധിപൂർമത കൊണ്ടും എൻ്റെ കാര്യങ്ങളെയെല്ലാം നീ എനിക്ക് ശരിപ്പെടുത്തി തരണമേ എൻ്റെ ദൈവമേ. ഇഹ്ഫദ് വഹ്ഫദ് അബി വ ഉമ്മി, എൻ്റെ ഉമ്മയെയും എൻ്റെ ഉപ്പയെയും നീ സംരക്ഷിക്കണമേ. അബി അബുൽ ഉപ്പ, അബി എൻ്റെ ഉപ്പ, ഉമ്മൻ ഉമ്മ, ഉമ്മി എൻ്റെ ഉമ്മ. ഈ പാഠത്തിൽ എൻ്റെ എന്നുള്ളതിനുള്ള പ്രയോഗം കൂടി വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. വഹ്ഫദ് അബി വ ഉമ്മി, എൻ്റെ ഉമ്മയെയും എൻ്റെ ഉപ്പയെയും നീ സംരക്ഷിക്കണമേ. വകുല്ല അസ്തിഖായി, കുല്ല എന്നാൽ എല്ലാ, അസ്തിഖാ സദീഖും ജമ്മാണ് അസ്തിഖായി, എൻ്റെ എല്ലാ കൂട്ടുകാരെയും. അസ്തിഖാ കൂട്ടുകാർ, അസ്തിഖായി എൻ്റെ കൂട്ടുകാർ. വകുല്ല അസ്തിഖായി, എൻ്റെ എല്ലാ കൂട്ടുകാരെയും നീ സംരക്ഷിക്കണമേ. വംനുൻ അലാ ബിലാദി ബിൽ ഉസ്സി വർറഹാഇ, വംനുൻ നീ കരുണ ചെയ്യണമേ. അലാ ബിലാദി നീ അനുഗ്രഹവും കരുണയുമെല്ലാം ചെയ്യണമേ. അലാ ബിലാദി എൻ്റെ നാടിനു മേൽ, എൻ്റെ രാജ്യത്തിനു മേൽ. ബലദുൻ രാജ്യം, നാട്, അതിൻ്റെ ജമ്മാണ് ബിലാദ് രാജ്യങ്ങൾ. എൻ്റെ നാടിനു മേൽ നീ അനുഗ്രഹം ചെയ്യണമേ, നീ കരുണ ചെയ്യണമേ. ബിൽ ഉസ്സി നീ അനുഗ്രഹിക്കണമേ, ബിൽ ഉസ്സി പ്രതാപം കൊണ്ട്, ഉസ്സത്തെ പ്രതാപം. വർ റഹാഇ സുഭിക്ഷത കൊണ്ട്.
സുഭിക്ഷത കൊണ്ടും അതുപോലെ പ്രതാപം കൊണ്ടുമെല്ലാം എൻ്റെ രാജ്യത്തിന് മേൽ നീ അനുഗ്രഹം ചെയ്യണമേ, ചുരിയണമേ. യാ വാസ്യ അത്തോ ഈ വിശാലമായി നൽകുന്നവനെ, യാ വാസ്യ വിശാലമായവനെ അൽ അത്തോ ഈ ദാനധർമ്മങ്ങൾ കൊണ്ട് നൽകൽ കൊണ്ട് വിശാലമായവനെ, റബ്ബിസ്തജിബ് ദുആഇ, റബ്ബി എൻ്റെ രക്ഷിതാവ് ഇസ്തജിബ്, നീ എനിക്ക് ഉത്തരം നൽകണമേ, ദുആഇ എൻ്റെ പ്രാർത്ഥനയ്ക്ക്, അള്ളാഹുവേ നീ എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകണമേ എന്നുള്ള വളരെ അർത്ഥവത്തായ ഒരു പദ്യമാണിത്. അദോ കയ ഇലാഹിയ റഫി അസ്സമായി ഇഹ്ഫദ് അലയ്യ ദീനി മിൻ ഫിത്റത്തിൽ അഹ്വാഇ വഖവ്വിനി ഉമൂരി ബിൽ ജിദ്ദി വൽ ദക്കാഇ വഹ്ഫദ് അബി വഉമ്മി വകുല്ല അസ്തിഖായി വംനുൻ അലാ ബിലാദി ബിൽ അസ്സി വർറഹായി യാ വാസിഅൽ അഖായി റബ്ബി സ്തജിബ് ദുആഇ. അസ്സലാമു അലൈക്കും. തദ്രീബാത്തിൽ അഭ്യാസങ്ങൾ. ഒന്നാമത്തേത് നഖറുൽ ജുമല താലിയ, താഴെ വരുന്ന വാചകങ്ങളെ നമുക്ക് വായിക്കാം. സുമ്മ നക്തശിഫു അസ്സുതൂറൽ മുനാസിബത ലഹ ഫിൽ മഅന, പിന്നീട് നമുക്ക് സുമ്മ പിന്നീട് നക്തശിഫ് നമുക്ക് കണ്ടെത്താം. സത്തുറിൻ ജമ്മാനു സുത്തൂർ, സത്തുറ് വരികൾ വരി, സുത്തൂറ് വരികൾ, അൽ മുനാസിബ യോജിച്ച ലഹ ഫിൽ മഅന അർത്ഥത്തിൽ നമുക്ക് താഴെ വരുന്ന വാചകങ്ങൾ വായിക്കുകയും അവയോട് അർത്ഥത്തിൽ യോജിക്കുന്ന വരിയെ നമുക്ക് കണ്ടെത്തുകയും ചെയ്യാം. ഒന്നാമത്തത് അള്ളാഹു വാസ്യോൻ, അള്ളാഹു വിശാലനാണ് എന്നത് സൂചിപ്പിക്കുന്ന വരി ഏത്? യാ വാസ്യൽ അത്തോഇ, അവസാനത്തെ വരി. അള്ളാഹു ഹഫിളുന, അള്ളാഹു നമ്മുടെ സംരക്ഷകനാണ് എന്ന് കുറിക്കുന്ന വരി ഏത്? ഇഹ്ഫദ് അലയ്യ ദീനി മിൻ ഫിത്റത്തിൽ അഹ്വാ എന്നും വഹ്ഫദ് അബീ വഉമ്മി എന്ന ഈ രണ്ട് വരികളുമാണ്. അള്ളാഹു ഖാലിഖു സമാവാത്ത്, ആകാശങ്ങളുടെ സൃഷ്ടാവാണ് അള്ളാഹു. അള്ളാഹു ഖാലിഖ്, സൃഷ്ടാവ്, സൃഷ്ടിക്കുന്നവൻ, സമാവാത്ത്, ആകാശങ്ങൾ. യാ റഫിയ സമാഇ എന്നുള്ള ഒന്നാമത്തെ വരി തന്നെയാണ് അതിനോട് യോജിക്കുന്ന വരി. നഊദു ബില്ലാഹി മിനൽ ഫിത്നി, കുഴപ്പങ്ങളിൽ നിന്ന് നാം അള്ളാഹുവോട് അഭയം തേടുന്നു. നഊദു, നാം അഭയം തേടുന്നു, ബില്ലാ അള്ളാഹുവോട്, അള്ളാഹുവിനെ കൊണ്ട്, മിനൽ ഫിത്നി, കുഴപ്പങ്ങളിൽ നിന്ന്. രണ്ടാമത്തെ വരി ഇഹ്ഫദ് അലയ്യ ദീനി മിൻ ഫിത്നത്തിൽ അഹ്വാ, ദേഹേച്ഛകളുടെ കുഴപ്പത്തിൽ നിന്ന് എൻ്റെ മതത്തനിയെ എൻ്റെ മേൽ സംരക്ഷിക്കണമേ എന്നുള്ള വരി. ബി നക്തശിഫു മിന സുത്തൂരി ജുമുഅൽ കലിമാത്തി താലിയത്തി, നക്തശിഫു നമുക്ക് കണ്ടെത്താം മിന സുത്തൂരി വരികളിൽ നിന്ന്, ജുമുഅൽ കലിമാത്തി താലിയ, ജുമുഅ ജംഉ ജമ്മാണ് ജുമുഅ, ബഹുവചനങ്ങളെ, അൽ കലിമാത്ത് പദങ്ങളുടെ, താലിയ താഴെ വരുന്ന പദങ്ങളുടെ ബഹുവചനങ്ങളെ വരികളിൽ നിന്ന് നമുക്ക് കണ്ടെത്താം. സുദീഖുൻ എന്നാണ് കൊടുത്തിരിക്കുന്നത്, സുദീഖുൻ കൂട്ടുകാരൻ, അതിൻ്റെ ജംഉ അസ്തിഖാ. ബലദുൻ ജംഉ ബിലാദ്, അമ്രുൻ ജംഉ ഉമൂർ, ബലദുൻ എന്നാൽ രാജ്യം, അമ്രുൻ എന്നാൽ കാര്യം, കൽപ്പന എന്നൊക്കെയാണ്. അമ്ര ജംഉ ഉമൂർ, സദീഖുൻ ജംഉ അസ്തിഖാ, ബലദുൻ ജംഉ ബിലാദ്, അമ്രുൻ ജംഉ ഉമൂർ. ജീം നഖ്റഉ വനംലഉ കമാ ഫിൽ മിസാൽ, ഉദാഹരണത്തിൽ ഉള്ളതുപോലെ നമുക്ക് പൂർത്തീകരിക്കുകയും നമുക്കത് വായിക്കുകയും ചെയ്യാം. നഖ്റഉ നമുക്ക് വായിക്കാം, വനംലഉ നമുക്ക് പൂർത്തീകരിക്കാം, കമാ ഫിൽ മിസാലി ഉദാഹരണങ്ങളിൽ ഉള്ളതുപോലെ. ഉദാഹരണം നമുക്ക് ശ്രദ്ധിക്കാം. ഇലാഹുൻ പ്ലസ് ഇ സമം ഇലാഹി, ഇലാഹുൻ എന്നാൽ ആരാധ്യൻ, അതിനോടുകൂടെ ഒരു യാ ഈ എന്ന് ചേർക്കുമ്പോൾ ഇലാഹി എന്നായി. ഇലാഹുൻ എന്ന പദത്തിൻ്റെ അവസാനത്തെ അക്ഷരത്തിന് ലൊമ്മു തൻവീനാണ്, അത് കളഞ്ഞുകൊണ്ട് അവസാനത്തെ അക്ഷരത്തിന് കെസിർ നൽകുകയും പിന്നീട് യാ അതിനോട് കൂട്ടിച്ചേർക്കുകയും ചെയ്താൽ എൻ്റെ എന്നുള്ള അർത്ഥം ലഭിക്കും. ഏതൊരു നാമങ്ങളുടെ അവസാനത്തെ അക്ഷരത്തിൻ്റെ ഹർക്കത്ത് കളയുകയും അതിന് കെസിറിടുകയും ശേഷം ഒരു യാ കൂട്ടിച്ചേർക്കുകയും ചെയ്താൽ അറബി ഭാഷയിൽ എൻ്റെ എന്നുള്ളത് അർത്ഥം ലഭിക്കും. ഉദാഹരണമായി റബ്ബുൻ, റബ്ബുൻ എന്നാൽ രക്ഷിതാവ്, അതിനോടുകൂടെ അതിൻ്റെ അവസാനത്തെ അക്ഷരം ബാ ആണ്, ബായിന് ലൊമ്മു തൻവീനാണ്, ആ ലൊമ്മു തൻവീൻ കളഞ്ഞ് അതിന് കെസിർ കൊടുക്കുക, എന്നിട്ടൊരു യാ കൂടി കൂട്ടിച്ചേർക്കുക. റബ്ബി എന്നാൽ എൻ്റെ രക്ഷിതാവ്. അമ്രുൻ ഉമൂറുൻ പ്ലസ് ഇ ഉമൂരി, സദീഖുൻ കുൻ എന്നതിൻ്റെ ലൊമ്മു തൻവീൻ മാറ്റി കാഫിന് കെസിർ കൊടുക്കുന്നു, ശേഷം ഒരു യാ ഇടുന്നു. സദീഖി എൻ്റെ കൂട്ടുകാർ, ഉമൂരി എൻ്റെ കാര്യങ്ങൾ. അബുൻ പ്ലസ് ഇ അബീ, ഉമ്മുൻ ഉമ്മീ, കലമുൻ
പ്ലസ് ഈ കലമീ എൻ്റെ പേന, കിതാബ് പുസ്തകം, കിതാബീ എൻ്റെ പുസ്തകം, മദ്രസത്തുൽ സ്കൂൾ, മദ്രസ എൻ്റെ സ്കൂൾ എന്ന് പറയാൻ മദ്രസത്തീ, ബൈത്തുൻ വീട്, ബൈത്തീ എൻ്റെ വീട്. അപ്പോൾ ഈ പാഠത്തിൽ നാം പഠിച്ചത് കുറച്ച് പദങ്ങളുടെ ബഹുവചനം നിങ്ങൾ സ്വദീഖത്തെ ബലദ് അംബർ, അതുപോലെ തന്നെ എൻ്റെ എന്നുള്ളതിന് അറബി ഭാഷയിലുള്ള പ്രയോഗം, ഏതൊരു നാമത്തിൻ്റെയും അവസാനത്തിൽ അവസാന അക്ഷരത്തിന് കെസിർ കൊടുക്കുകയും ശേഷം യാ ഇടുകയും ചെയ്താൽ എൻ്റെ എന്നർത്ഥം ലഭിക്കും. താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ. അഹുക്കുമൽ കരീം ഷഹീദ് മൊഹ്സിൻ മിൻ സിയാങ്കണ്ടം.